കോൺഫിഡൻസിനെ കൂട്ടാനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഹാബിറ്റ്സിനെ മാറ്റുക എന്നതാണ്. വൈകി കിടക്കുക, വൈകി എഴുന്നേൽക്കുക, ബാഡ് ഡയറ്റ്, നിങ്ങളുടെ ഡെവലപ്മെൻറ്റിനായി ഒന്നും ചെയ്യാതിരിക്കുക, നെഗറ്റീവായി ചിന്തിക്കുക, മടി പിടിച്ചിരിക്കുക എന്നിവയൊക്കെ നിങ്ങളുടെ കോൺഫിഡൻസിനെ കുറയ്ക്കും. അതുകൊണ്ട് ഇത് ചെയ്യുന്നത് ഇന്ന് തന്നെ നിർത്തുക. അതിനു പകരം നേരത്തെ ഉണരുകയും ഉറങ്ങുകയും ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അപ്പോൾ നിങ്ങൾ എനർജറ്റിക് ആകും. നമ്മൾ കഴിക്കുന്ന ഫുഡിനെ നമ്മളുടെ മൂഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും. ഫിസിക്കലി നമ്മൾ ഹെൽത്തിയും സ്ട്രോങ്ങും ആവുക. അപ്പോൾ നാം മെന്റലി ഹെൽത്തിയും സ്ട്രോങ്ങും ആവും. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും.